ബഹുമാന്യരെ, ഈ വൈകിയ വേളയിൽ അതം ആത്മീയതയുടെ ശാന്തസുന്ദരമായ സംഗീത വിരുന്നിനിടയിൽ ഒരു പ്രഭാഷണമെന്ന സാഹസികമായ ദൗത്യം നിർവഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സമ്മേളനത്തിന് അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി അവർകൾ, അതുപോലെ ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച സിറാജുൽ ഉലമ സൈഗുന ഹൈദ്രോസ് ഉസ്താദ് അവർകൾ, ഈ സംരംഭത്തിൻ്റെയും ഈ സമ്മേളനത്തിൻ്റെയും ഏറ്റവും വിശിഷ്ടാതിഥിയായി നമ്മോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും ബഹുമാന്യനായ ആദരണീയ വ്യക്തിത്വമായിട്ടുള്ള അഭിവന്ദനായ ഉള്ളാൾ തങ്ങൾ അവർകളുടെ പ്രിയപ്പെട്ട മകൻ കൂടിയായിട്ടുള്ള അഭിവന്ദ്യ സയ്യിദ് ഖുറാ തങ്ങൾ അവർകൾ ഉൾപ്പെടെ ഈ സമ്മേളനവേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഖാദിസിയ ഇസ്ലാമിക് കോംപ്ലക്സ് സിൽവർ ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന ചരിത്രപരമായ മുഹൂർത്തത്തിനാണ് ഞാനും നിങ്ങളും സാക്ഷ്യം വഹിക്കുന്നത്. തികഞ്ഞ അഭിമാനബോധത്തോടും അതിലേറെ സന്തോഷത്തോടും കൂടിയാണ് രജത ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന ഖാദിസിയായുടെ ഔപചാരികമായ ജൂബിലി പ്രഖ്യാപന സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. കാരണം ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി അവർകൾ തന്റെ നിരന്തരവും കഠിനവുമായ പ്രയത്നത്തിലൂടെയും അധ്വാനത്തിലൂടെയും ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള സൈഗുന കാന്തപുരം ഉസ്താദ് അവർകളുടെ രക്ഷകർത്തൃത്വത്തിൻ കീഴിൽ, സമസ്ത കേരള ജമ്മത്തുലമയുടെ രക്ഷകർത്തൃത്വത്തിൻ കീഴിൽ ആ പാതകൾ പിന്തുടർന്നുകൊണ്ട് ദക്ഷിണ കേരളത്തിൽ കൊല്ലം ജില്ല കേന്ദ്രീകരിച്ച് കൊട്ടിയത്ത് തഴുത്തല കേന്ദ്രീകരിച്ചുകൊണ്ട് 25 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഖാദിസിയ ഇസ്ലാമിക് കോംപ്ലക്സ് ഇന്ന് ദക്ഷിണ കേരളത്തിലെ ഏതാണ്ട് 36 ബ്രാഞ്ചുകളുള്ള, ശാഖകളുള്ള, 9 ഓഫ് ക്യാമ്പസുകളുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സാംസ്കാരിക സമുച്ചയങ്ങളിലൊന്നായി തല ഉയർത്തി നിലകൊള്ളുന്നു എന്നുള്ളത് അഭിമാനബോധത്തോടുകൂടി തന്നെ കേരള സമൂഹം കാണുന്നു. ആദരവോടുകൂടി അതിനെ അഭിമാനബോധത്തോടുകൂടി കാണുകയും അതിന് നേതൃപരമായ പങ്കുവഹിച്ച ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കുഞ്ഞ് സഖാഫി ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട എല്ലാവരെയും ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ, അനുമോദനങ്ങൾ ഞാൻ അറിയിക്കുകയും ചെയ്യുന്നു. വളരെയധികം സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ 23 വർഷത്തോളമായി കൊട്ടിയത്ത് തഴുത്തലയിൽ ഇസ്ലാമിക് കോംപ്ലക്സ്, ഖാദിസിയ ഇസ്ലാമിക് കോംപ്ലക്സിന്റെ പ്രാരംഭ പ്രവർത്തനം കേവലമായ ഷെഡിൽ തുടങ്ങുന്ന കാലഘട്ടം മുതൽ ആ കോംപ്ലക്സിൽ വൈവിധ്യമാർന്ന പരിപാടികളിൽ പങ്കെടുക്കുകയും അതിന്റെ വളർച്ചയും ഉയർച്ചയും നേരിൽ കണ്ട് ബോധ്യപ്പെട്ട് അനുഭവപ്പെടുകയും ചെയ്ത ഒരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലയിൽ ഇന്ന് 36 ബ്രാഞ്ചുകളോടെ, 9 ഓഫ് ക്യാമ്പസുകളോടുകൂടി നിരവധി വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങളും എത്തിയും മക്കൾക്ക് പഠിക്കുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യവും ഭൗതിക വിദ്യാഭ്യാസവും ആത്മീയ വിദ്യാഭ്യാസവും പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒട്ടനവധി വിദ്യാഭ്യാസ സാംസ്കാരിക സ്ഥാപനങ്ങൾ വളർത്തിക്കൊണ്ട് കേരളത്തിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള സാംസ്കാരിക സംരംഭമായി ഖാദിസിയ ഇസ്ലാമിക് കോംപ്ലക്സ് തലയെടുപ്പോടുകൂടി കേരള സമൂഹത്തിന്റെ പൊതുമധ്യത്തിൽ നിലകൊള്ളുന്നു എന്നുള്ളതിൽ അതിയായ ചാരിതാർത്ഥ്യം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. ഞാൻ ഈ ഹൃദ്യമായ സംഗീത വിരുന്നിനിടയിൽ ആത്മീയമായ അന്തരീക്ഷം നിലനിൽക്കുന്ന ഈ വേദിയിൽ മറ്റു പ്രശ്നങ്ങളൊന്നും വിശദീകരിച്ചുകൊണ്ട് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ SSFന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്, നാഷണൽ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട മുഹമ്മദ് കുഞ്ഞ് സഖാഫി അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹം ഈ സമ്മേളനത്തിൽ വിശദീകരിച്ച ഒരു കാര്യം, കേരളവും രാജ്യവും രാജ്യാന്തര രംഗവും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, മതേതര ജനാധിപത്യ ഭാരതവും സഹിഷ്ണുത ഭാരതവും ഞെട്ടലോടെ ആശങ്കയോടുകൂടി നോക്കിക്കാണുന്ന ഒരു സംഗതി, നമ്മുടെ രാജ്യം എങ്ങോട്ട് പ്രാകൃതമായ വൈകൃതങ്ങളുടെ ഇരുണ്ട യുഗത്തിലേക്കാണോ ഭാരതത്തിന്റെ പോക്ക് എന്ന സംശയം മതേതര മനസ്സുകളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, ഭാരതത്തിന്റെ മതേതര ആത്മാവിൽ ആഴത്തിലുള്ള മുറിവുണ്ടാക്കിയ സംഭവങ്ങൾ അനുദിനം ഇന്ത്യയുടെ സാമൂഹ്യ പശ്ചാത്തലത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ
അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ മതേതര ജനകീയ കൂട്ടായ്മ വളർത്തിക്കൊണ്ടുവരിക എന്ന വർത്തമാന കാലഘട്ടത്തിന്റെ ദൗത്യം ഏറ്റെടുക്കുന്നതിന് SSF-നും SYS-നും അതുപോലെ ഖാദിസിയ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള മർക്കസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രക്ഷകർത്തൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ധാർമ്മിക വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ സാമൂഹ്യ നവോത്ഥാനത്തിനും സാമൂഹ്യ മാറ്റത്തിനും വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മഹത്തായി പ്രസ്ഥാനത്തിന് കൂടുതൽ കരുത്തോടുകൂടി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. പ്രതിലോമകരമായ ശത്രുക്കൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ സമൂഹത്തിൽ ഒരു ധ്രുവീകരണം സൃഷ്ടിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മതപരമായ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിലൂടെ രാഷ്ട്രീയാധികാരവും ഭരണാധികാരവും കൊയ്തെടുക്കാമെന്ന് അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെടുകയും തെളിയിക്കുകയും ചെയ്തിട്ടുള്ള ഗുജറാത്ത് സംസ്ഥാനത്തിലും ഏറ്റവും ഒടുവിൽ UP സംസ്ഥാനം അടക്കമുള്ള സംസ്ഥാനങ്ങളിലൊക്കെ അത്തരമൊരു കമ്മ്യൂണൽ പോളറൈസേഷൻ, റിലീജിയസ് പോളറൈസേഷൻ, മതപരമായ ധ്രുവീകരണത്തിലൂടെ രാഷ്ട്രീയ ഭരണാധികാരത്തിലേക്ക് എത്താൻ കഴിയുമെന്ന പരീക്ഷണം നടത്തി വിജയിച്ചിട്ടുള്ള രാഷ്ട്രീയ ശക്തികൾക്കൊരിക്കലും ഉപകരണമായി മാറാൻ, ഒരു മതപരമായ വിഭാഗീയതയും ധ്രുവീകരണവും സൃഷ്ടിക്കാൻ ഇസ്ലാമിനെ പിന്തുണയ്ക്കുന്ന, സത്യവിശ്വാസത്തെ പിന്തുണയ്ക്കുന്ന ഒരാൾ പോലും ഉതിരരുത് എന്ന് ഈ അവസരത്തിൽ വിനയപരിസരം അഭ്യർത്ഥിക്കുവാൻ, അപേക്ഷിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനൊരു പോളറൈസേഷൻ രാജ്യത്തുണ്ടാകണമെന്നുള്ളതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നത് പശ്ചിമ ബംഗാളിൽ ഒരു ഇമാമിന്റെ പ്രിയപ്പെട്ട മകൻ മരണപ്പെട്ടപ്പോൾ ആ മരണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രകോപനാത്മകമായി സംഘർഷത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിച്ചപ്പോൾ അഭിവന്ദനായിട്ടുള്ള ആ ഇമാം പറഞ്ഞ വാക്കുകൾ നമ്മുടെ കർണങ്ങളിൽ ഇപ്പോഴും പതിക്കുന്നുണ്ട്. എന്റെ മകൻ എനിക്ക് നഷ്ടപ്പെട്ടു, ഏറ്റവും പ്രിയപ്പെട്ട മകൻ എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്കതിൽ ദുഃഖമുണ്ട്, വിഷമമുണ്ട്. പക്ഷേ എന്റെ മകന്റെ വിയോഗത്തിന്റെ പേരിൽ, നഷ്ടത്തിന്റെ പേരിൽ ഇനിയും നിരപരാധികളായ നിരവധി പേരെ കുരുതി കൊടുക്കാനാണ് സംഘർഷത്തിന്റെയും പകപോക്കലിന്റെയും പാത സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരുന്നതെങ്കിൽ ഞാൻ ഈ നാട് വിട്ടുപോകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇസ്ലാം പ്രതിനിധീകരിക്കുന്ന മതേതര പ്രത്യയശാസ്ത്രത്തിന്റെ പ്രത്യക്ഷമായ പ്രഖ്യാപനമായിരുന്നു മകൻ നഷ്ടപ്പെട്ട അഭിവന്ദനായ ഇമാമിന്റെ നാവുകളിൽ നിന്ന് പശ്ചിമ ബംഗാളിൽ, പടിഞ്ഞാറൻ ബംഗാളിൽ ഞാനും നിങ്ങളും കേട്ടത്. അതാണ് പക്വതയോടുകൂടിയിട്ടുള്ള സമീപനം. എനിക്ക് നല്ലതുപോലെ അറിയാം അഭിവന്ദനായിട്ടുള്ള കാന്തപുരം ഉസ്താദ് അവർകൾ മതപരമായ സംഘർഷവും സാമുദായികമായ കലാപങ്ങളുടെയും അന്തരീക്ഷമുണ്ടായ ഘട്ടത്തിൽ മനുഷ്യ മനസ്സുകളെ കോർത്തിണക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഒട്ടനവധി ക്യാമ്പയിനുകൾ, മതേതര ബോധത്തോടുകൂടി നടത്തിയിട്ടുള്ള ക്യാമ്പയിനുകൾ, അത് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കഴിയണം. പ്രതിലോമകരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ശത്രുക്കൾ ആഗ്രഹിക്കുന്നത് ഇട്ടുകൊടുക്കാൻ, അറിഞ്ഞോ അറിയാതെയോ, പ്രത്യക്ഷമായോ പരോക്ഷമായോ, ഒരു കാരണവശാലും അതിന് വശംവദമാകാതെ മതേതര ഭാരതം, ജനാധിപത്യ ഭാരതം, ഹിന്ദു മുസ്ലിം ക്രൈസ്തവ ജാതി മത സാമുദായിക വ്യത്യാസം കൂടാതെ ഈ വിഭാഗീയതക്കെതിരായി, ഈ ഭീകരമായ വർഗീയതക്കെതിരായി, ഭരണകൂട ഭീകരതക്കെതിരായി, രാഷ്ട്രീയ ഭീകരതക്കെതിരായി മതേതര ജനാധിപത്യ മനസ്സുകൾ ഒരുമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉജ്ജ്വലമായ ഒരു സാമൂഹികമായ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുവാൻ മഹത്തായി ധാർമ്മിക പ്രസ്ഥാനത്തിന്, പ്രത്യേകിച്ചും രജത ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന ഖാദിസിയ ഇസ്ലാമിക് കോംപ്ലക്സിനും അതിന്റെ സാരഥ്യം വഹിക്കുന്ന ബഹുമാനപ്പെട്ട മുഹമ്മദ് കുഞ്ഞ് സഖാഫി അവർക്കും അദ്ദേഹത്തിന് രക്ഷകർത്തൃബോധത്തോടുകൂടി നേതൃത്വം നൽകുന്ന അഭിവന്ദനായിട്ടുള്ള കാന്തപുരം സൈഗുന ഉസ്താദ് അവർക്കടക്കം നമ്മുടെ സമ്മേളനത്തിന്റെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള അഭിവന്ദനായിട്ടുള്ള സയ്യിദ് ഖുറാത്തങ്ങൾ അവർക്ക് ഉൾപ്പെടെയുള്ള പണ്ഡിത ശ്രേഷ്ഠരായിട്ടുള്ള മഹത് വ്യക്തികളുടെ നിർദ്ദേശങ്ങളും അവരുടെ അഭിപ്രായങ്ങളും മുഖവിലക്കെടുത്തുകൊണ്ട് പ്രയോഗത്തിൽ വരുത്താൻ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി മുന്നോട്ട് പോയി ഈ വൈതരണിയെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടണമെന്ന് മാത്രം രജത ജൂബിലിയുടെ നിറവിൽ നിൽക്കുന്ന ഉജ്ജ്വലമായി ഈ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിനയപരിസരം അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിച്ചുകൊണ്ട് പ്രത്യാശ കൈവിടാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. പ്രത്യാശയോടുകൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇതിനെ അതിജീവിക്കാനുള്ള കരുത്ത് മതേതര ഭാരതത്തിനുണ്ട് എന്ന് ഉജ്ജ്വലമായി അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം.
അതിന് കഴിവും കരുത്തും പ്രദാനം ചെയ്യാൻ അവസരമുണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ നിങ്ങളോടൊപ്പം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ഖാദിസിയ ഇസ്ലാമിക് കോംപ്ലക്സിന് എന്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അഭിവാദ്യങ്ങൾ ഈ അവസരത്തിൽ ആവർത്തിച്ചറിയിച്ചുകൊണ്ട് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് വൈകി എത്തിയിട്ടും വളരെ വളരെ വൈകി എത്തിയിട്ടും പ്രൗഢഗംഭീരവും പ്രോജ്വലവുമായി ഈ സദസ്സിനെയും ഈ വേദിയെയും അഭിസംബോധന ചെയ്യാൻ അവസരം ലഭിച്ചതിലുള്ള അതിയായ സന്തോഷവും നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.